ചന്ദ്രകുഞ്ഞെ. കാപ്പി അവിടെ വെച്ചേക്കോ. ചന്ദ്രകുഞ്ഞിനോട് വേഗം വിളിച്ചൊരുങ്ങാൻ. ഇന്ന് കുഞ്ഞിന്റെ പിറന്നാളാ, അമ്പലത്തിൽ പോണമെന്ന് അമ്മ പറഞ്ഞു. എന്ത് വേണം? സുമതി ഒന്ന് വിളിക്കണമായിരുന്നല്ലോ. സുമതി എന്താ വിളിച്ചേട്ടാ? വളരെ ആശാൻ വിളിക്കുന്നുണ്ട്. പോയിട്ട് വരും. വാ വാ. എന്തിനാ ചേട്ടാ വിളിച്ചത്? ഞങ്ങൾ പൊള്ളാച്ചിക്ക് ലോഡ് പോവാ. രണ്ടു ദിവസം കഴിയുമ്പോ ഈ കാശ് സൂക്ഷിച്ച് ചാരി ചേച്ചിനെ കൊണ്ടുവരാം കേട്ടോ. എന്താ പൊട്ടായി? രണ്ടു ദിവസത്തേക്ക് നാലെ കൊള്ളാം. വീട്ടുകാരരെ, ആരാ അകത്ത്? ആരാ പുറത്ത്? ഒരു കിളിയാണ്. കിളിയോ? കിളി വർത്താനം
അഭിപ്രായം പറയൂ. കിളി എന്ന് പറഞ്ഞാ മനുഷ്യ കിളിയാണ്. ഞാനൊരു വണ്ടിക്കിളിയാണെന്ന്. എന്ത് വേണം? റേഡിയേറ്റർ കൂടെ പുക വരുന്നു, ഇത്തിരി വെള്ളം വേണം. ശനെ ആശാനെ, ആശാനെ, ഞാൻ വെള്ളം എടുക്കാൻ ചെന്ന് നടന്നല്ലോ. എന്താടാ ടാർപോളിനും മോടിയെല്ലാം അഴിഞ്ഞു പറഞ്ഞു കിടക്കുന്ന ഒരു പെണ്ണ അവളുടെ കുളിമുറിയിൽ നിന്ന് കുളിക്കണു. നീ എന്തിനാ കുളിമുറിയിലേക്ക് നോക്കിയത്? ഞാൻ ചുമ്മാ നോക്കിയത് ആശാനെ. എന്നിട്ട് അവള് പെഷറ ആശാനെ. എന്ന് പറഞ്ഞ അവളെന്നോട് കയറി റേസായി. പോകാൻ വന്നവനും വെള്ളം ഇല്ലാത്തവനൊക്കെ എന്തിനാ എന്നോട് വന്നു? എന്നിട്ട് നീ എന്ന് പറഞ്ഞു? ഞാൻ പറഞ്ഞു ഞാൻ പട്ടാളം വാസുവിന്റെ സ്റ്റെപ്പിനെയാണ്. ആശാന കൂടി ചെല്ലാകി അവിടെ ഒരു സംഗതി നടക്കും ആശാനെ. അതിന് മാത്രം വാസുവിനെ കിട്ടൂല. സ്വീകരിക്കുന്നെങ്കിൽ ഈ ജന്മത്ത് വാസു ജാനുവിനെ മാത്രമേ സ്വീകരിക്കൂ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി ജാനുവ. പക്ഷെ പൊന്നും പണവും ഉണ്ടാക്കിയിട്ടേ വാസു ജാനുവിനെ കിട്ടൂ. കേട്ട വണ്ടി ഭയപ്പെടാനൊന്നുമില്ല. തലയ്ക്ക് ശക്തിയായി മുറിവ് പറ്റിയത് കൊണ്ടാണ് കാഴ്ചയ്ക്ക് തകരാറ് സംഭവിച്ചിട്ടുള്ളത്. അനങ്ങാതെ കിടന്നോളൂ, പെട്ടെന്ന് സുഖമാവും. സിസ്റ്റർ, അവളുടെ തല അനങ്ങാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളിവിടെ നിൽക്കണമെന്നില്ല, അവളെ ഞങ്ങൾ നന്നായി നോക്കിക്കൊള്ളാം. നീ ഇങ്ങനെ വിഷമിച്ച് നിന്നിട്ട് എന്താ ജാനു കാര്യം? വിധിയാ, ഒക്കെ വിധിയാ. അവൾക്ക് ഇനി കാഴ്ച കിട്ടിയില്ലെങ്കിൽ കൊച്ചമ്മേ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. ഒക്കെ ശരിയാകും. നീ ഗുരുവായൂരപ്പന് പൊന്നുകൊണ്ടൊരു കണ്ണം കൊണ്ട് നിർന്നോളൂ, അതിനുള്ള ചെലവ് ഞാൻ തരാം. അവളെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരാൻ കാശൊന്നുമില്ല കൊച്ചമ്മേ. അതിനിപ്പോ എത്രയാ വേണ്ടത്? ഒരു 30 രൂപയെങ്കിലും ആകും കൊച്ചമ്മേ. ആ, അതിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നീ അടുക്കളയിലോട്ട് ചെന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വാ ജാനു. നീ ഇവിടെ വരാത്തത് കൊണ്ട് കൂട്ടാനൊന്നും ശരിയാവുന്നില്ല അത്രേ. ചന്ദ്രുവിനൊന്നും പിടിക്കുന്നില്ല. ജാനുവിന്റെ അനിയത്തിക്ക് സുഖമായില്ലേ? ശരിക്കും സുഖമായില്ല ഉണ്ണി. ജാനു ഇനി ജോലിക്ക് വരില്ലേ? വരും. വരാതെങ്ങനാ ഞങ്ങൾ ജീവിക്കുന്നത്? ജാനു, എന്തോ ദാ നീ വീട്ടിലേക്ക് വയ്ക്കും. ഏ